Hi friends, welcome to my little world. ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് കുടംപുളി ഇട്ട് വെച്ച കരിമീൻ റോസ്റ്റ് ആയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ കൊടുക്കാൻ മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കരിമീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ 1/2 കിലോ കരിമീനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. മൺചട്ടിയിലാണ് നമ്മൾ കരിമീൻ റോസ്റ്റ് റെഡിയാക്കാൻ പോകുന്നത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ചൂടായി കഴിയുമ്പോൾ ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ നന്നായി പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം. ജീരകവും കുരുമുളകും ചതച്ചത് ഇട്ട് കൊടുക്കണം. പച്ചമണം വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. 2 പച്ചമുളക് പൊളിച്ച് ഇട്ട് കൊടുക്കണം. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് അരിഞ്ഞു വെച്ച് സവാള ഇടാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. വേഗം വഴഞ്ഞു കിട്ടാൻ ഇച്ചിരി ഉപ്പും ഇടണം. 2 മീഡിയം സവാളയാണ് നമ്മൾ അരിഞ്ഞിട്ട് കൊടുത്തത്. 5 മിനിറ്റൊക്കെ ആവുമ്പോൾ അത് വഴണ്ടി കിട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. വലിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തക്കാളിയും ഒന്ന് നല്ല പോലെ വഴണ്ടി വരണം. അപ്പോൾ നമുക്ക് കുറച്ച് വേപ്പിലയിട്ട് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. ഇത് നല്ല പോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 സ്പൂൺ മുളക് പൊടി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഒന്ന് കൊടുക്കണം. 3 പീസ് കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് ഒന്ന് തിളയ്ക്കാനായിട്ട് മൂടി വെക്കാം. അപ്പം ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഓരോരോ പീസ് മീനുകൾ ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. കരിമീൻ നമ്മൾ ഫ്രൈ ചെയ്യാത്തത് കൊണ്ട് അത് കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാൻ പാടില്ല. കല ഒന്ന് ചുറ്റിച്ച് കൊടുക്കാനേ പാടുള്ളൂ. ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ കരിമീൻ റോസ്റ്റ് റെഡിയാവും. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് വേവിക്കണം. അപ്പോൾ നമ്മളുടെ അടിപൊളി കരിമീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അധികം വേണ്ടാത്തവർക്ക് ഒന്നും കൂടി വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ അടിപൊളി കരിമീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കരിമീൻ ഫ്രൈ ചെയ്തിട്ടും റോസ്റ്റ് ചെയ്യാം. ഇത് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും ഭയങ്കര കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ ഇടണം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.